എന്റെ പേര് റോബിൻ സ്റ്റീവൻ എന്നാണ്. എന്റെ വൈഫിന്റെ പേര് ജെസ്സി റോബിൻ എന്നാണ്. ദൈവം ഞങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങളെ തന്നു, ഗ്ലാസ് റോബിനും ജെഡം റോബിനും. ഞങ്ങൾ താമസിക്കുന്നത് ഛത്തീസ്ഗഡിലുള്ള ദംദരി എന്ന ഡിസ്ട്രിക്റ്റിലാണ്. ദംദരി സിറ്റിയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. കഴിഞ്ഞ 8 വർഷമായിട്ട് ഞങ്ങൾ ഇവിടെ ആയിരിക്കുന്നു. എൻ്റെ വൈഫാണെങ്കിൽ ഈ ദേശത്ത് ജനിച്ചു വളർന്ന ഒരു പെൺകുട്ടിയാണ്, സ്വദേശം മല്ലപ്പള്ളിയാണ്. അങ്ങനെ ഈ ദേശത്തേക്ക് വിവാഹം കഴിച്ചാണ് ഞാൻ ആക്ച്വലി പിന്നീട് വരുന്നത്. 2011 വിവാഹം, 2012 ഞാനിവിടെ എത്തി. ഞങ്ങൾ ഈ ദേശത്തേക്ക് വരുവാൻ കാരണമായത് റായ്പൂരുള്ള ഒരു ഗോവൻ പാസ്റ്ററായിരുന്നു ഇങ്ങനെ ഒരു വിവാഹത്തിന് മുഖാന്തരമായി തീർന്നത്. ജെസ്സിയുടെ ഫാദർ ഒരു പാസ്റ്ററാണ്, രാജു സി വർഗീസ് എന്ന് പറയും. അവരൊരു ദേവദാസനെ അന്വേഷിക്കുകയായിരുന്നു തൻ്റെ മകൾക്ക് വേണ്ടി. അങ്ങനെയാണ് അത് എന്നിലേക്ക് വരികയും ദൈവിക നിയോഗപ്രകാരം ഈ വിവാഹത്തിലേക്ക് ഞങ്ങൾ വരുന്നു. അതിനുശേഷം ഞാൻ ഈ ദേശത്തേക്ക് കടന്നു വരികയും പിന്നീട് എൻ്റെ ശുശ്രൂഷ കാലഘട്ടം ഈ ദേശത്ത് വെച്ചായിരുന്നു. ഇവിടെ നിന്ന് കർത്താവ് അനേക ഇടങ്ങളിൽ കർത്താവിൻ്റെ മന്ദിരമായി പോകുവാൻ ഈ അവസരം നൽകി തന്നു. 2013 ദൈവം ഞങ്ങൾക്ക് ആദ്യമായി ഒരു പൈതലിനെ തന്നു. 2013 February 11 ആയിരുന്നു ആ കുഞ്ഞിൻ്റെ ജനനം. ആ കുഞ്ഞ് ജനിച്ച സമയത്ത് ഞാൻ ഇവിടെയില്ല. അതിനുശേഷം മിനിഷ്യുടെ ബന്ധത്തിൽ പലയിടങ്ങളിൽ പോകേണ്ടി വന്നതുകൊണ്ട് പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ പല നല്ല നല്ല സന്ദർഭങ്ങളിലും വീട്ടിൽ കാണുവാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ദൈവം തന്ന ആ ദാനമായ ബ്ലാഡ്സൺ റോബിൻ, ആ കുഞ്ഞ് ഈ 2020 ഈ 30 March ഞങ്ങളെ വിട്ട് കർത്താവിനോട് ചേരുവാൻ ഇടയായി തീർന്നു. നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളും വീഡിയോസുകളും കണ്ടിട്ടുള്ളവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ വേദനാജനകമായ ഒരു ദിവസങ്ങളാണ് ഞങ്ങളുടെ മുമ്പിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു വലിയ ആഘാതമായിരുന്നു ഞങ്ങളുടെ കുഞ്ഞിൻ്റെ വേർപാട്. വളരെ ആക്റ്റീവായിട്ടുള്ളൊരു കുഞ്ഞ്. ഞങ്ങൾക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ്. 2013 February 11 ക്ലാസ്സിൽ ജനിക്കുകയും രണ്ടാമത് ജെയ്ഡൻ റോബിൻ 2017 June 5 ജനിക്കുകയും ചെയ്തു. ഇങ്ങനെ രണ്ട് ആൺമക്കളാണ് ദൈവം ഞങ്ങൾക്ക് നൽകിയിരുന്നത്. ഗ്ലാഡ്സൺ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു കുഞ്ഞാണ്. ദൈവത്തിന്റെ കൃപയാൽ നല്ല സൗന്ദര്യമുള്ള ഒരു കുഞ്ഞ്. ഞങ്ങളുടെ ആദ്യ സന്താനമാണ്. അത് മുഖാന്തരം ഞങ്ങൾ ഒത്തിരി അവനെ സ്നേഹിച്ചു. ഞങ്ങളുടെ ജീവിതത്തിൽ നല്ല നല്ല ഓർമ്മകൾ അവൻ നൽകി തന്നു. എന്നാൽ ഞാൻ കഴിഞ്ഞ 3 March മലേഷ്യയിലായിരുന്ന സമയത്ത് 15 അവന് ഒരു പനി ആരംഭിച്ചു. ഇവിടെ വൈഫ് വിളിച്ച് പറഞ്ഞ് കുഞ്ഞിന് പനിയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് 1-2 ദിവസമൊക്കെ പനിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് അത് ഞങ്ങൾ കാര്യമാക്കി എടുത്തിട്ടില്ല. ഞാൻ അവിടെ നിന്ന് 16 മലേഷ്യ തിരിച്ചു. 17 രാവിലെ ഞാൻ ഈ ഛത്തീസ്ഗഡിൽ എൻ്റെ വീട്ടിൽ വന്ന് ഞാൻ താമസിച്ചു. അതിനുശേഷമാണ് ഞാൻ പിന്നീട് വിളിച്ച് പറയുന്നത് ആൾക്കാരോട് ഞാനിങ്ങനെ മലേഷ്യയിൽ പോയി. ഈ കൊറോണ വിഷയത്തോട് ബന്ധത്തിൽ ഈ ക്വാറന്റൈനും ഐസൊലേഷനും ഒക്കെ നടക്കുന്ന സമയത്താണ്. അപ്പോൾ ഞാൻ വരുന്നതിന് തലേദിവസം തന്നെ ഇവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെൻറ് ഒരു നിയമം പ്രഖ്യാപിച്ചിരുന്നു, വിദേശത്തു നിന്ന് ആര് വന്നാലും നിർബന്ധമായും അവർ ഗവൺമെൻറ് ക്വാറന്റൈനിൽ പോകണം. ഞാനത് മറ്റ് മാധ്യമങ്ങൾക്ക് എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞത് കേട്ട് ഞാൻ അങ്ങോട്ട് വിളിച്ച് ഞാൻ പറഞ്ഞതുപോലെ പോയി. അവർ പിന്നെ എന്നെ കോൺടാക്ട് ചെയ്തു. അവരുടെ ഗവൺമെൻറ് നിന്ന് ആൾക്കാരെ എൻ്റെ അടുക്ക വരികയും പിന്നീട് വൈദ്യനെ വിളിച്ച് പറഞ്ഞു ഇത് ഗവൺമെൻറ് പ്രോട്ടോക്കോളാണ്, നിശ്ചയമായും നിർബന്ധമായും നിങ്ങൾ ക്വാറന്റൈൻ പോകണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ റെഡിയാണ്. അപ്പൊ തലേ രാത്രി ഞാൻ കിടക്കുമ്പോൾ എൻ്റെ കുഞ്ഞിന് പനിയുണ്ട്, അവനെൻ്റെ കയ്യിലാണ് ഉറങ്ങിയതെന്ന്. സാധാരണ അതിനുശേഷം ഞാൻ പറഞ്ഞു വൈഫിനോട് അന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് എന്നെ കാണിക്കും. അങ്ങനെ വൈഫ് ഈ കുഞ്ഞിനെ അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. ഞാനാണെങ്കിൽ ക്വാറന്റൈനിലേക്ക് പോയി. 14 ക്വാറന്റൈൻ മസ്റ്റായിട്ട് ഉണ്ടാകണം എന്നാണോ ഞാൻ നാട്ടിലിറങ്ങിയത്. അന്ന് തൊട്ട് 14 അങ്ങനെ വെക്കുമ്പോൾ ഈ 3 March 30 എൻ്റെ ക്വാറന്റൈൻ കഴിയുന്നത്. അതിനിടയ്ക്ക് വൈഫ് കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി, അവനെ കാണിച്ചു, മരുന്ന് ഈ പനിക്കുള്ള മരുന്നൊക്കെ കൊടുത്തു. എന്നാൽ ആ മരുന്ന് കൊടുത്തിട്ടും കുഞ്ഞിനെ പനി വരികയും പോവുകയും ഒക്കെ ചെയ്യുകയായിരുന്നു. അവന് ഭക്ഷണം കഴിക്കാൻ അങ്ങനെ മടിക്കുകയായിരുന്നു. അവസാനം ഭക്ഷണം കഴിക്കുന്നില്ല, ഈ പനിയൊട്ട് മാറുന്നുമില്ല, ഇടയ്ക്ക് വയറുവേദന എന്നൊക്കെ പറയും. അപ്പൊ നേരത്തെയും സ്കൂളിലൊക്കെ പോയ സമയത്ത് ഇടയ്ക്കൊക്കെ പറയുന്നു ഇടയ്ക്ക് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ് അവനെ. അങ്ങനെ ആ കുഞ്ഞിന് മരുന്ന് കൊടുത്ത് അതങ്ങ് മാറി. ഇപ്പൊ പറഞ്ഞപ്പോൾ ഞാൻ ഒന്നത് പറഞ്ഞു ഒന്ന് കണ്ട കാണിക്കും. അങ്ങനെ അവിടെ കാണിച്ചപ്പോൾ അവൻ്റെ സോണോഗ്രാഫി എടുക്കാൻ പറഞ്ഞു. സോണോഗ്രാഫി എടുത്ത് നോക്കി, കുഴപ്പമൊന്നുമില്ല.
അന്നിട്ടും പനി മാറാത്തതുകൊണ്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കി, അതിനകത്തും കുഴപ്പങ്ങളൊന്നും കണ്ടില്ല. അങ്ങനെ വീട്ടിലേക്ക് വിട്ടു. എന്നാൽ പിന്നീട് വീണ്ടും അവന് ക്ഷീണിച്ചു വന്നപ്പോൾ അവനെ കൊണ്ട് അഡ്മിറ്റാക്കി, ട്രിപ്പ് ഇടാൻ വേണ്ടി ട്രിപ്പ് ഇട്ടു. അവന് വീണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെക്ക് ചെയ്തു, അതുപോലെ തന്നെ അവൻ്റെ എക്സ്റേ എടുത്തു. അങ്ങനെ അന്ന് ശനിയാഴ്ച വൈകുന്നേരം അവൻ പനിയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിപ്പനിടെ രാത്രിയിൽ. അങ്ങനെ രാത്രിയിൽ അവൻ്റെ വിഷമം കണ്ടിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞാൻ ഫോണിൽ കൂടിയാണ് പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ അവൻ്റെ പനി വിട്ടുമാറി, അവൻ വേർത്തു. അന്ന് രാത്രി അവനെ പനിച്ചില്ല. പിറ്റേ ദിവസം ഞായറാഴ്ചയാണ്, ഞായറാഴ്ച പോലും അവനെ പനിച്ചില്ല. ഞായറാഴ്ച വൈകിട്ടും പനിച്ചില്ല. അങ്ങനെ തിങ്കളാഴ്ച രാവിലെയായി, തിങ്കളാഴ്ച രാവിലെ പനിച്ചില്ല. പിന്നെ ഡോക്ടർ വന്ന് കണ്ടേച്ച് അവനെ ഡിസ്ചാർജ് തിരുത്തുന്നു. അങ്ങനെ അവനെ കൊണ്ട് വീട്ടിൽ ഞങ്ങൾ വന്നു. വൈഫാണ്, വൈഫിനെ സഹായിക്കാൻ വേണ്ടി വൈഫിൻ്റെ ആങ്ങളമാരുണ്ടായിരുന്നു. അങ്ങനെ അവനെ കുഞ്ഞിനെ കൊണ്ട് വന്നു. എന്നാൽ വന്നതിന് ശേഷം ഉച്ച കഴിഞ്ഞ് അവന് ചെറിയ ജലദോഷം പോലെയും രാത്രിയായപ്പോൾ വീണ്ടും അവന് പനിപ്പനടി. അങ്ങനെ പനിച്ചതുകൊണ്ട് അവനെ വീണ്ടും ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോയി. ഞാൻ ക്വാറന്റൈൻ ആയിരുന്നപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സ് എല്ലാം പറഞ്ഞു ഏറ്റവും നല്ലത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടറുണ്ട്, അദ്ദേഹത്തെ പോയി കാണുന്നത് നല്ലതാണ്. അങ്ങനെ അവർ ആ ഡോക്ടറിനെ എടുക്കുമ്പോൾ കണ്ടു. ആ കുഞ്ഞിനെ അവിടെ ചെന്ന് വീണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, വീണ്ടും എക്സ്റേ എടുത്തു. അങ്ങനെ അവർക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ആദ്യമായി നോക്കുന്നതെല്ലാം അവന് മലേറിയ ഉണ്ടോ, അതോ ന്യൂമോണിയ ആണോ, ടൈഫോയിഡ് ആണോ, ഡെങ്കു ആണോ എന്നിത്യാദി കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് നോക്കിയത്. അതിനകത്തൊന്നും കാണാൻ പറ്റിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് അവൻ്റെ കൺവെൻഷൻ പോലെ വന്നു, പെട്ടെന്ന് അവന് ഓക്സിജനെ കൊടുത്തു. അങ്ങനെ അവൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ വന്നതുകൊണ്ട് അവൻ്റെ ഹാർട്ട് ബീറ്റ്സ് അല്പം സൗണ്ട് കൂടുതലാണ്, അപ്പോൾ പൾസ് റേറ്റ് കൂടുതലാണ്, അവനെ അതുകൊണ്ടൊന്ന് റായ്പൂരിലേക്ക് ഒന്ന് ഷിഫ്റ്റ് ചെയ്താൽ നന്നായിരിക്കും. അവിടെ ഒരു കുട്ടികളുടെ ഹോസ്പിറ്റലുണ്ട്, ഏകതാ ഹോസ്പിറ്റൽ എന്ന് പറയും. അങ്ങനെ ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അവർ റെഫർ ചെയ്തു. അങ്ങനെ വൈഫും എൻ്റെ അളിയന്മാരെല്ലാവരും കൂടെ ആ ഏകതാ ഹോസ്പിറ്റലിൽ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ തന്നെ രാത്രിയാണ്, ഏകദേശം 11:30 അവിടെ എത്തുന്നു. ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നു. അവൻ്റെ ഇ സി ജി എടുത്ത് നോക്കി, ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കി, അവൻ്റെ എക്സ്റേ എടുത്ത് നോക്കി. അതെടുത്തതെല്ലാം കുഴപ്പമില്ല. അവൻ പിന്നെ ഒരു എക്കോയും കൂടെ ചെയ്യണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തി. കാരണം ന്യൂമോണിയ ഇല്ല, അവന് ഡെങ്കു ഇല്ല, മലേറിയ ഇല്ല, അതുപോലെ തന്നെ അവന് ടൈഫോയിഡ് ഇല്ല. അപ്പം പിന്നെ ഒന്ന് എക്കോ എടുക്കാം, ടി ബി ആണോ എന്നൊരു ഡൗട്ട് അവർ പ്രകടിപ്പിച്ചു. അപ്പോൾ അതിനുവേണ്ടി എക്കോ എടുക്കാൻ നാളെ നിൽക്കുമ്പോഴാണ് വൈഫ് പറഞ്ഞു എൻ്റെ കുഞ്ഞിൻ്റെ പിതാവ് ഇങ്ങനെ മലേഷ്യ പോയിട്ടുള്ള ആളാണെന്നൊക്കെയുള്ള കാര്യം പറഞ്ഞപ്പോൾ അവരെ ഭയന്നു തോന്നുന്നു. കാരണം കൊറോണയുടെ വിഷയത്തിൽ പേടിച്ചാണ് എല്ലാവരും ഇരിക്കുന്നത്. അങ്ങനെ അവർ എയിംസിലേക്ക് റെഫർ ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആംബുലൻസ് വന്നു, ഇവരെ കൊണ്ട് എയിംസിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒ പി ഡി എല്ലാം അടവാണ്, അവരാരും സ്വീകരിക്കുന്നില്ല. അതുമാത്രമല്ല, ഇങ്ങനെ ഒരു ഹിസ്റ്ററി ഉള്ളത് കൊണ്ട് അവർ നേരെ ഈ കൊറോണയുടെ ഒരു സെൻറ്റർ ആയിട്ട് അവിടെ ഒരു ബ്ലോക്കുണ്ട്, അങ്ങോട്ടേക്ക് ആയുഷ് എന്ന് പറഞ്ഞ ബ്ലോക്കിലേക്ക് ഇവരെ വിട്ടു. അവിടെ ചെന്നപ്പോൾ കിശ്രിയെ കണ്ടു. കാരണം കുഞ്ഞിന് പനിയുണ്ടായത് ഞാൻ വരുന്നതിന് മുമ്പായതുകൊണ്ട് അങ്ങനത്തെ വിഷയങ്ങളൊന്നും കാണുന്നില്ല, അല്ലെങ്കിൽ ഈ കൊറോണയുടെ ലക്ഷണമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ മടക്കി വയ്ക്കാൻ ഇടയായി. എന്നാൽ നമ്മുടെ ഒരു ചാച്ച മന്ത്രിമാരെ, തനിക്ക് പരിചയമുള്ള മന്ത്രിയെ കണ്ട് കണ്ട് വിളിച്ചു പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വിളിച്ചു പറഞ്ഞതിന് ശേഷം ഇവർ എക്കോ എടുക്കാൻ തയ്യാറായി. എക്കോ എടുത്തപ്പോഴും അവർക്ക് ഈ കൊറോണയുടെ വിഷയത്തിൽ ഭയമുള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് കൊറോണ ടെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ആ എക്കോയ്ക്കകത്ത് കണ്ട കാഴ്ച ടി ബി ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയാണ് വാസ്തവത്തിൽ ആ കുഞ്ഞിനെ എക്കോ എടുത്തതെങ്കിലും അവനെ ജനിച്ചപ്പോൾ തൊട്ട് അവന് വാൽവിൻ്റെ മേളിൽ സാധാരണ 3 ലെയറുണ്ട്, അവന് 2 ലെയറേ ഉള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ടേ. അത് മൈൽഡായിട്ടുള്ളൊരു കാര്യമാണ്, സാധാരണ ആൾക്കാർക്ക് അത് ഉണ്ടാകാറുണ്ട്. അത് പിന്നെ പ്രായം വകി ചെന്ന് കഴിയുമ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അന്നേരം ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മതി, അങ്ങനെയുള്ള കാര്യത്തിലാണ് അത് നടക്കുന്നത്. എന്നാൽ ആ റിപ്പോർട്ട് കിട്ടി, അതിനുശേഷം അദ്ദേഹം തന്നെ കൊറോണ ടെസ്റ്റ് ചെയ്യണമെന്നുള്ള ഒരു നിബന്ധന പിടിച്ചു. അങ്ങനെ ഇവരെ ഐസൊലേഷൻ വാർഡിലേക്ക് കൊണ്ടുപോയി. കൊറോണ ടെസ്റ്റ് വേണ്ടിയുള്ളത് എൻ്റെ വൈഫിൻ്റെയും കുഞ്ഞിൻ്റെയും എടുത്തു. പിറ്റേ ദിവസം അതിൻ്റെ റിസൾട്ട് വന്നു, രണ്ടും നെഗറ്റീവാണ്. അതുകൊണ്ട് അവരെ വീണ്ടും പീഡിയാട്രിക്കിലേക്ക് അവർ ഷിഫ്റ്റ് ചെയ്തു. അവിടെ ചെന്നപ്പോഴും ഐസൊലേഷൻ രീതിയിലാണ് അവർ വെച്ചത്. നെഗറ്റീവ് ആണെങ്കിലും അവിടെ നിന്ന് വന്നതുകൊണ്ട് അവരെ അങ്ങനെ ഒരു റൂമ്, ഡോക്ടേഴ്സും മറ്റു കാര്യങ്ങളൊക്കെ എല്ലാം നല്ലൊരു ട്രീറ്റ്മെൻ്റ് അവിടെ കൊടുത്തു എന്നൊരു സംശയമുണ്ട്. കാരണം അവരകന്ന് നിന്നിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഒരു ഡിസ്റ്റൻസ് അവരെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. കുഞ്ഞിന് പലതരത്തിലുള്ള ആൻറ്റിബയോട്ടിക്കുകൾ അവിടെ കൊടുക്കുന്നു. അവിടെയും ഈ പറഞ്ഞ പോലെ ബ്ലഡ് ടെസ്റ്റുകൾ എടുത്തു, എക്സ്റേ എടുത്തു, അതുപോലെ ഓൾറെഡി എക്കോ എടുത്തിട്ടുണ്ട്. അങ്ങനെ അവർക്ക് ചെയ്യാൻ പറ്റുന്നത് കഫത്തിൻ്റെ ടെസ്റ്റും അതുപോലെ യൂറിൻ ടെസ്റ്റും എല്ലാം എടുത്തു. പക്ഷേ ആ എടുത്തതെല്ലാം ഇവൻ്റെ രോഗം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് 29-ാം തീയതി, ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയുന്നത് പോലെ
പപ്പ 30-ാം തീയതി വരും, അന്നേരം നമുക്ക് ഒരുമിച്ച് കാണാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ 30-ാം തീയതി രാവിലെ പനി വരും, രാത്രി ആന്റിബയോട്ടിക് കൊടുക്കും, കുറയും, കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പനി വരും. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മുമ്പോട്ട് പോകുകയായിരുന്നു. അപ്പോൾ തലേദിവസം ഞായറാഴ്ച ആയതുകൊണ്ട് ടെസ്റ്റും നടന്നില്ല. അവൻ്റെ 1-2 ടെസ്റ്റും കൂടെ റിപ്പോർട്ട് വരാൻ ബാക്കിയുണ്ടായിരുന്നു. ടി ബി ആണോ എന്ന് കൺഫേം ചെയ്യുക എന്നുള്ളതാണ് നിർദ്ദേശം. ആ ദിവസങ്ങളെല്ലാം കുഞ്ഞ് ഈ ഇവരെ നോക്കുവാൻ അവൻ്റെ അമ്മ മാത്രമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. വേറെ ആരെയും അങ്ങോട്ട് പ്രവേശിപ്പിച്ചില്ല. ഞാനിവിടെ ക്വാറന്റൈൻ ബ്ലോക്കിലാണ്. അവൻ്റെ അമ്മമാരോ ആരെയും അങ്ങോട്ട് അടുപ്പിച്ചില്ല. ഈ ഒരു ഐസൊലേഷൻ വാർഡിൽ കടത്തിയതുകൊണ്ട് ആ കുഞ്ഞും അമ്മയും മാത്രം അവിടെ നിൽക്കുന്നു. വാട്സപ്പ് വീഡിയോ കോളിൽ കൂടി ഞങ്ങൾ സംസാരിക്കും. ആ കുഞ്ഞ് വളരെ ടയേർഡായി ഇങ്ങനെ വരുന്ന ഒരു അനുഭവം അവൻ പറഞ്ഞ് ഇടയ്ക്ക് ഞാൻ തകയ ഞാൻ ക്ഷീണിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അവനിൽ കൊടുത്ത പല ആന്റിബയോട്ടിക്കുകളും എങ്ങനെയാണ് വർക്കിച്ചതെന്ന് അറിയത്തില്ല. അന്ന് 30-ാം തീയതി ഉച്ചയായപ്പോഴത്തേക്ക് എൻ്റെ വൈഫ് എന്നെ വിളിക്കുന്നു, പറഞ്ഞു മോൻ അല്പം ബുദ്ധിമുട്ടുണ്ട്, അവനെന്തോ ഒരു വല്ലായ്മ, അവന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അവന് പെട്ടെന്ന് ചെസ്റ്റ് പെയിൻ എന്നിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. 2 മണി കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ ഈ സംഭവം നടക്കുന്നത്. അവൻ ഉടനെ ഡോക്ടേഴ്സിനെ അവിടെ ആൾക്കാർ ഇൻഫോം ചെയ്തു, അവരെല്ലാം കടന്നു വന്നു. എല്ലാം കൂടി ഒരു 3-4 മിനിറ്റ് എടുത്ത് കാണുള്ളൂ. അവന് കൺവെർഷൻ പോലെ വന്നു. അവൻ അവൻ്റെ ഹാർട്ട് ബീറ്റ്സ് നിന്നു. അവൻ ലോകത്തോട് വിട പറഞ്ഞു. ഡോക്ടേഴ്സ് CPR കൊടുത്ത് നോക്കി. അവന് വെന്റിലേറ്റർ ചെയ്യാൻ വേണ്ടി അവൻ്റെ ആ ഇതെല്ലാം ആ പൈപ്പെല്ലാം ഇറക്കാനുള്ള സമയത്തല്ല, പക്ഷേ അതിന് മുമ്പേ ആ കുഞ്ഞ് പെട്ടെന്ന് അവൻ ഞങ്ങളെ വിട്ട് മാറിപ്പോയി. അവൻ വെന്റിലേറ്റർ കടന്നില്ല, ഓക്സിജൻ വെച്ചില്ല, പെട്ടെന്നുള്ള. ഇന്നും ഡോക്ടേഴ്സിന് അറിയത്തില്ല എന്തുകൊണ്ടാണ് ആ കുഞ്ഞ് മരിച്ചതെന്ന്. അതിൻ്റെ അൺനോൺ ഒറിജിൻ ഓഫ് ഫീവർ എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ നിഗമനങ്ങളിലേക്ക് അവരിപ്പോൾ പലതും പറയുന്നു, പക്ഷേ അവർക്കിപ്പോഴും ഉറപ്പില്ല എന്താണ് ആ കുഞ്ഞിന് സംഭവിച്ചത്. 30-ാം തീയതി ആ കുഞ്ഞ് ഈ ഭൂമി വിട്ട് ഞങ്ങളെ വിട്ട് മാറിപ്പോയി. വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരനുഭവം. ആ കുഞ്ഞിൻ്റെ വീഡിയോസും ഫോട്ടോസും കാണുന്നവർക്കറിയാം അവൻ ഞങ്ങൾക്ക് തന്ന സ്നേഹവും അവൻ ഞങ്ങൾക്ക് തന്ന നല്ല ദിനങ്ങളും. അതിൻ്റെ വേദന അത് മറക്കുവാൻ കഴിയാത്തൊരനുഭവമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? അതിനെല്ലാം ദൈവം ഞങ്ങളോട് സംസാരിച്ചു. ആ കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ വൈഫ് ഇന്നിപ്പോൾ എൻ്റെ കൂടെയുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ വൈഫിനെ ഒരു ലൈവ് വീഡിയോയ്ക്കകത്ത് ക്ഷണിച്ചത്. ഇതുവരെയും അങ്ങനെ എൻ്റെ കൂടെ വന്ന് ഇരുന്നിട്ടില്ല. വളരെ ദുഃഖത്തിലും വേദനയിലുമാണ് അത്. പക്ഷേ ഞാൻ പറഞ്ഞു, ഇപ്പോഴാണ് നമ്മുടെ അകത്തുള്ള പ്രത്യാശയെ ഞാൻ അതോട് വിളിച്ചു പറയേണ്ടത്. യേശു തന്ന പ്രത്യാശ എന്താണെന്ന് വിളിച്ചു പറയുവാനുള്ള അവസരമാണ്. ആ കുഞ്ഞ് എല്ലാ കാര്യത്തിനകത്തും വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു കുഞ്ഞായിരുന്നു. ആ കുഞ്ഞിൻ്റെ ജീവിതം കൊണ്ട് ഞങ്ങൾക്ക് ഒത്തിരി ലെസൺസ് ആണ് അവൻ തന്നത്. അവനൊരു ഡിക്ഷണറി ആയിരുന്നു. ഞങ്ങൾ അവനെ കുറേ കാര്യങ്ങൾ പഠിപ്പിക്കാൻ ശ്രമിച്ചു, പക്ഷേ അവൻ ഞങ്ങളെ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു. ആ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രേരണയ്ക്കനുസരിച്ചാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നത്. എൻ്റെ കുഞ്ഞിന് ഒരു മലയാളം പാട്ട് വളരെ ഇഷ്ടമായിരുന്നു. അവൻ ആവർത്തിച്ച് കേൾക്കുന്ന ഒരു മലയാളം പാട്ടുണ്ട്. ആ മലയാളം പാട്ട് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി എൻ്റെ വൈഫിനോട് പാടുവാൻ ഞാൻ ആവശ്യപ്പെട്ടു.